എല്ലാവരും ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പം നമ്മൾ വിചാരിച്ചൊരു വെറൈറ്റിക്ക് വേണ്ടി ഗ്രിൽ ചിക്കൻ ഉണ്ടാക്കാൻ. അങ്ങനെ നമ്മൾ ഗ്രിൽ ചിക്കൻ ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ടുള്ള സാമഗ്രികളൊക്കെ നമ്മൾ രാവിലെ തന്നെ വാങ്ങിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു അടുപ്പ് കൂട്ടി കുറച്ച് കനലിൻ്റെ ചാർക്കോൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ട മെയിൻ ഐറ്റം എന്താണ്? ചിക്കൻ വലിയ പീസസ് ആക്കി മുറിച്ചതാണിത്. ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കി കത്തിയോടെ 2-3 വരയൊക്കെ ഇട്ട് നല്ല കുട്ടപ്പനാക്കി ചട്ടിയിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ മസാല, ഈസ്റ്റേൺ ചിക്കൻ ഫ്രൈ മസാല. അപ്പോൾ നമ്മളൊരു ഇലയൊക്കെ മുറിച്ച് നല്ല റെഡിയാക്കി എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പെടുത്ത് ചിക്കനിലിട്ട് നന്നായി ഒന്ന് നന്നായി തന്നെ മിക്സ് ചെയ്തു. അത് കുറച്ച് സമയം ആ ചിക്കനിൽ കുറച്ച് ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടി കുറച്ച് സമയം നന്നായി മസാജ് ചെയ്തു. ഉപ്പ് കഴുകി കഴിഞ്ഞതിന് ശേഷമാണ് ആരോ വന്നിട്ട് പറഞ്ഞു ഉപ്പിട്ടതിന് ശേഷം നമ്മൾ കഴുകിയൊന്നും നല്ലതായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളത് കഴുകി. നെക്സ്റ്റ് നമ്മൾ മസാല മിക്സ് ചെയ്യാണ്. ഉപ്പും ഈ നേരത്തെ പറഞ്ഞ ഈസ്റ്റേൺ ചിക്കൻ ഫ്രൈ മസാല, കബാബ് മസാല, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി അതൊക്കെ ഇട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്യാൻ പോവാണ്. അതിൻ്റെ കൂടെ ഒരു ഹാഫ് നാരങ്ങ കൂടി പിഴിഞ്ഞ് അതിൻ്റെ അകത്ത് ഒഴിക്കാൻ പോവാണ്. ഈ ചിക്കൻ ഫ്രൈ മസാല ഭയങ്കര എരിവാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ മുളക് പൊടി ഇടാത്തത്. ഇപ്പോൾ നമ്മൾ ചെറുനാരങ്ങ മസാലയിലേക്ക് പിഴിയാണ്. നന്നായി ഒരു ചെറുനാരങ്ങ ഹാഫാക്കിയത് ആ ചെറുനാരങ്ങ ഫുള്ളായിട്ട് അതിൻ്റെ അകത്ത് പിഴിഞ്ഞ് ഒഴിക്കണം. ആ മസാല ഒരു ഓറഞ്ചിഷ് കളറാണ്. അതുകൊണ്ട് തന്നെ ചിക്കൻ ഭയങ്കര കളറും ഭയങ്കര എരിവുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ മുളക് പൊടി കുറേ വാരിയിട്ടാൽ, സാധാരണ നമ്മൾ ചിക്കൻ ഫ്രൈ ഒക്കെ വെക്കുമ്പോൾ മുളക് പൊടി കുറേ വാരിയിടുമല്ലോ. അപ്പോൾ അതല്ലാതെ ഈ ഒരു മസാല ഉപയോഗിക്കുമ്പോൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല ശരിക്കും. അതിന് ശേഷം നമ്മളൊരു കുറച്ച് തൈരെടുത്ത് ആ മസാലയിലേക്ക് ചേർക്കാണ്. ബിക്കോസ് നമുക്കൊരു മസാല പേസ്റ്റ് പോലെ ഒരു രൂപത്തിലാണ് നമുക്ക് ഈ മസാല വേണ്ടത്. എന്നാലല്ലേ ചിക്കനിനകത്ത് അത് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാൻ പറ്റൂ. അപ്പോൾ തൈരിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി വെച്ച് നമുക്ക് ഈ മസാല നമുക്ക് ഒരു പേസ്റ്റ് രൂപത്തിൽ കിട്ടും. അതുകൊണ്ട് നമ്മൾ കുറച്ച് തൈര് കൂടി അതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. അപ്പം നമ്മൾ മസാല പേസ്റ്റൊക്കെ ഇങ്ങനെ ആക്കി വെച്ചു. ഇനി അത് ചിക്കനിലേക്ക് പുരട്ടിയാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ചെയ്യാം. നമ്മൾ ചിക്കനിൽ കത്തിയോടെ ഇങ്ങനെ 2-3 വരയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നുണ്ട്. അതിൻ്റെ അകത്തേക്കൊക്കെ മസാല നന്നായിട്ട് പുരട്ടി കൊടുക്കണം. അപ്പോൾ മാത്രമേ ചിക്കൻ്റെ ഉള്ളിലേക്കൊക്കെ അതിൻ്റെ ആ ഫ്ലേവർ വരത്തുള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് ചിക്കൻ്റെ വരയിട്ട് കൊടുത്ത് അതിൻ്റെയൊക്കെ ഉള്ളിലേക്ക് എല്ലാ സ്ഥലത്തും ചിക്കൻ്റെ നന്നായിട്ട് മിക്സ് ചെയ്ത മസാല അതിൻ്റെ അകത്തേക്ക് പുരട്ടി കൊടുക്കണം. അതുപോലെ എല്ലാ പീസ് ചിക്കനിലും നമ്മൾ മസാല പേസ്റ്റ് പുരട്ടി അടിപൊളിയായി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോഴും 8 പീസ് ചിക്കനും അതിൻ്റെ കൂടെ ഒരു ലിവറോ അങ്ങനെ എന്തോ ഒരു പീസ് കൂടെ ഉണ്ട്. അപ്പം നമ്മൾ മസാല പേസ്റ്റൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഒരു പാത്രത്തിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടുപോകാൻ പോവാണ്. മസാലയൊക്കെ പുരട്ടി നല്ല സെറ്റാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടുപോകാൻ പോവാണ്. ഒരു 30 മിനിറ്റ്സ്, അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജ് ഇങ്ങനെ ഷെൽഫ് പോലെയാണ്, ഫുൾ ഓഫ് സാധനങ്ങളാണ്. അതുകൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ മാറ്റി അവിടെ ചിക്കന് വേണ്ട സ്പേസൊക്കെ ആക്കിയിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ വെക്കാൻ പോവാണ്. സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് നമ്മളതിനകത്ത് വെച്ചു. ഓക്കെ, നമ്മുടെ ചിക്കൻ ഫ്രിഡ്ജിൽ സെറ്റായി കൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ സെക്കൻഡ് നമ്മൾ അടുത്ത സെറ്റക്കാണ്. അടുപ്പിന് വേണ്ടി നമ്മൾ ആദ്യം ചാർക്കോളൊക്കെ ഇട്ട് സ്ഥലത്ത് നമ്മൾ കുറച്ച് കൊടുക്കാൻ പോവാണ്. നമ്മൾ ആക്കാൻ പോവാണ്. അതിൻ്റെ ഒരു സംഭവമാണ് നമുക്ക് പഠിക്കുന്നത്.
കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്, ആളി കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം 1:04 നമ്മൾ രാവിലെ ഒരു 11 മണിക്ക് തുടങ്ങിയതാണ് ഈ പരിപാടി. ഇപ്പോഴും നമ്മൾ ചിക്കൻ അടുപ്പിൽ വെച്ചിട്ടില്ല. നമ്മളിങ്ങനെ തീ കത്തിക്കാൻ വേണ്ടി ഇങ്ങനെ പടാപ്പട പെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ തീ കത്തും അപ്പം തന്നെ കിടും. അപ്പോൾ നമ്മളിങ്ങനെ വീശി തീ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വീശുമ്പോൾ മാത്രം തീ വരും. നമ്മൾ കാറ്റ് വീശി ഇപ്പോൾ കനലാക്കിയിരിക്കുന്നു. കനലിങ്ങനെ കാറ്റ് വീശി പഴുത്തുകൊണ്ടിരിക്കുന്നു. ഈ വീശൽ നിർത്തിയാൽ അപ്പോൾ എല്ലാം കെട്ട് കരിയായി പോവും. അതുകൊണ്ട് തന്നെ നോൺ സ്റ്റോപ്പ് കാറ്റ് വീശലാണ്. നമ്മൾ അപ്പുറത്തിപ്പുറത്ത് കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു. കൈമാറി സംഭവം ഇങ്ങനെ കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു. നമ്മളൊരു പേപ്പർ എടുത്തിട്ട് വീശാണ്. അപ്പോൾ കുറേ ടൈം വീശി നമുക്ക് നമ്മളെ കൈൻ്റെ ഉപ്പാടൊക്കെ ഇളകി. കനലുണ്ടാക്കൽ എന്ന് പറഞ്ഞാൽ ഇത്ര വലിയൊരു മഹാസംഭവമാണെന്ന് ഇപ്പോഴാണ് ശരിക്കും മനസ്സിലാവുന്നത്. കനലൊക്കെ ആക്കി വെച്ചതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ചിക്കൻ എടുത്തു. ചിക്കൻ നമ്മൾ ഗ്രില്ലിലേക്ക് വെക്കാൻ പോവാണ്. ഗ്രില്ലിങ്ങനെ ഓരോ പീസായി ഇങ്ങനെ അട്ടിക്കട്ടിക്ക് വെക്കാൻ പോവാണ്. അട്ടിക്കട്ടിക്കല്ല, ഇങ്ങനെ പരത്തി വെക്കാൻ പോവാണ്. ഒരു ചിക്കൻ ഒരു പീസ് എടുത്ത് വെച്ചു. അടുത്ത ലെഗ് പീസാണ്. അടുത്ത ലെഗ് പീസ് എടുത്ത് വെച്ചു. അടുത്ത പീസ് എടുത്ത് വെക്കുന്നു. അങ്ങനെ എല്ലാ പീസും നമ്മൾ എടുത്ത് വെക്കാണ്. എല്ലാ പീസ് ചിക്കനും നമ്മളങ്ങനെ ഗ്രില്ലിൽ വെച്ചു. വെച്ചതിന് ശേഷം അതൊക്കെ അഡ്ജസ്റ്റാക്കി നടുക്കേക്ക് ആക്കി വെക്കുന്നു. നമ്മൾ ചിക്കൻ 8 പീസസ് ഉള്ളതുകൊണ്ട് തന്നെ 2 ബാച്ചായിട്ടാണ് നമ്മൾ ആക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി നല്ല രീതിയിലാക്കാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് നമ്മൾ 2 ബാച്ചായിട്ടാണ് ആക്കാൻ പോകുന്നത്. അപ്പോൾ ഗ്രില്ലൊക്കെ വെച്ചു, നമ്മൾ ലോക്കൊക്കെ ചെയ്തു. എന്നിട്ട് നമ്മളെ കനൽ അടുപ്പിലേക്ക് വെക്കാൻ പോവാണ്. കനലടുപ്പിലേക്ക് വെച്ചു. കനലടുപ്പ് കുറച്ച് ഹൈറ്റ് കൂടുതലാണോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഹൈറ്റ് കൂടുതലാവുന്നതൊരു സംശയം ഉള്ളതുകൊണ്ട് തന്നെ നമ്മളത് കുറച്ച് താഴോട്ടാക്കി വെക്കണോ എന്നൊരു ഡൗട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നിങ്ങൾ സെറ്റായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ബട്ട് ഇത് വെന്ത് കിട്ടാൻ കുറേ ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഹൈറ്റ് മാറ്റാൻ വേണ്ടി നമ്മൾ നോക്കുകയാണ്. ഇവിടെ ഇങ്ങനെ പാട്ടൊക്കെ വെച്ച് നല്ല കാറ്റൊക്കെ കൊണ്ട് നമ്മളിവിടെ ഗ്രിൽ ചിക്കൻ ആക്കുകയാണ്. ഹൈറ്റ് മാറ്റണോ വേണ്ടോ എന്നുള്ളത് നമ്മളിപ്പോഴും ഒരു തീരുമാനത്തിലെത്തിയിട്ടില്ല. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഹൈറ്റ് മാറ്റാം, വെന്തോ നോക്കിയിട്ട് മാറ്റാം. അതിലിടയ്ക്ക് നമ്മുടെ തീ കെട്ടുപോയി ഗൈസ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു പാളേനെ കൊണ്ടൊരു വിശറി ഉണ്ടാക്കുകയാണ്. കത്തിനെ കൊണ്ട് മുറിച്ച് നല്ല സ്റ്റൈലാക്കി പാളേനെ കൊണ്ട് ഒരു വിശറി ഉണ്ടാക്കാൻ നല്ല അടിപൊളി ഹാൻഡിലൊക്കെ കൊടുത്ത് നല്ല വീശാൻ ഒരു വിശറി ഉണ്ടാക്കി. എന്നിട്ട് നമ്മൾ വീശിക്കൊണ്ടിരിക്കുന്നു. വെന്തോ നോക്കി, ബട്ട് വേവാൻ കുറേ ടൈം എടുക്കും. അപ്പോൾ അതിൻ്റെ ഹൈറ്റ് മാറ്റാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കനലൊക്കെ നല്ല റെഡിയാക്കിയിട്ട് ഹൈറ്റ് മാറ്റി നമ്മൾ അതിനകത്ത് ഒരു ഇൻ്റർലോക്ക് ബ്ലോക്ക് മാറ്റിയിട്ട് അവിടെ ഒരു ഇഷ്ടിക സാധനം വെച്ചു. എന്നിട്ട് ഹൈറ്റ് കുറച്ചിട്ട് ഗ്രില്ല് വെച്ചിരിക്കുകയാണിപ്പോൾ. ഇപ്പോൾ കുറച്ചുകൂടി വേഗം ആവും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നേരത്തെ വെന്തിട്ടേ ഉണ്ടായിരുന്നില്ല. നമ്മൾ കുറേ ടൈം വെച്ചിട്ടും വെന്തിട്ടേ ഉണ്ടായിരുന്നില്ല. എന്നിട്ടപ്പോൾ നമ്മളൊരു ഇൻ്റർലോക്ക് ബ്ലോക്ക് മാറ്റിയിട്ട് അവിടെ ഒരു ഇഷ്ടിക തന്നെ വെച്ചിട്ട് ഗ്രില്ലാക്കിയിരിക്കുകയാണ്.
ഇനിയിപ്പോൾ കുറച്ച് വേഗം ആവും എന്ന് തോന്നുന്നു. നമ്മുടെ ഗ്രിൽ ചിക്കൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. കാണാൻ നല്ല രസമുണ്ട്. തിന്നാൻ എങ്ങനെ ഉണ്ടാവുമെന്ന് ആയിക്കഴിഞ്ഞിട്ട് നമുക്ക് കണ്ടറിയാം. നമ്മൾ ഒരു സൈഡ് നോക്കിയപ്പോൾ നല്ല കുറച്ച് കരിഞ്ഞ് മൊരിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ സൈഡ് നല്ല വെന്തിട്ടുണ്ട്. അതിന് മുമ്പ് കുറച്ച് നേരത്തെ ബട്ടറൊക്കെ ആക്കിക്കൊണ്ടിരുത്തിയിരുന്നു ആ സൈഡ്. ഇതിങ്ങനെ കനലിങ്ങനെ വീശിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ തീ വേഗം കെട്ടുപോകും. പിന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ പിന്നെ ആദ്യത്തിനെ തീ ഉണ്ടാക്കേണ്ടി വരും. നമ്മുടെ ബട്ടർ ചിക്കനല്ല, ഗ്രിൽഡ് ചിക്കൻ നമ്മൾ ഗ്രില്ലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്തുള്ള ചാർക്കോൾ ഒക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി അതിന് വേണ്ട രീതിയിൽ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ചിക്കൻ ഇങ്ങനെ കുറച്ച് കരിഞ്ഞ് മൊരിഞ്ഞ് വരുന്നു. കാറ്റ് വീശിലാണ് നമ്മുടെ മെയിൻ ജോലി. കാറ്റ് വീശി നമ്മളൊരു വഴിക്കാവും. ഈ ചിക്കൻ്റെ അപ്പുറത്തും ഇപ്പുറത്തെ സൈഡിലും കുറച്ച് ബട്ടറൊക്കെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കണം. നമ്മളിങ്ങനെ പാട്ടൊക്കെ കേട്ട് ചില്ലായിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബട്ട് ഭയങ്കര ചൂടാണ്. തീരെ ചൂടും വെയിലിൻ്റെ ചൂടും എല്ലാം കൂടി ഭയങ്കര ചൂടാണ് ഇവിടെ. അടുപ്പിൽ കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു, തീയാളി കത്തിക്കൊണ്ടിരിക്കുന്നു, നമ്മുടെ ചിക്കൻ മുരിഞ്ഞുകൊണ്ടിരിക്കുന്നു. നല്ല ചിക്കൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. ഒരു സൈഡ് നല്ലോണം മുരിഞ്ഞിട്ടുണ്ട്, മറ്റേ സൈഡ് ബട്ടർ വേവാനുണ്ട്. അവിടെ ബട്ടർ വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ ബട്ടറാക്കാൻ പോവാണ് ആ സൈഡിലേക്ക്. അത് കുറച്ച് മുരിയുന്നതിന് മുമ്പേ ബട്ടറാക്കിയിട്ട് സെറ്റാക്കി വെക്കാം എന്ന് വിചാരിച്ചു. ഈ കത്തിയുള്ള മോശം ചിക്കൻ ഏകദേശം രണ്ട് സൈഡും നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഒരു 10 സെക്കൻഡ് കൂടി അവിടെ വെച്ച് എടുക്കാം എന്ന് വിചാരിച്ചിരിക്കുന്നു. ഈ നമ്മുടെ ചിക്കൻ ആയിരിക്കുന്നു. ഗ്രിൽ ചിക്കൻ പാർട്ട് 1 ആക്കിയിരിക്കുന്നു. ഇനി സെക്കൻഡ് പാർട്ട് ബാച്ച് 2 ആക്കാനുണ്ട്. ഇപ്പോൾ ഗ്രില്ലിനൊക്കെ എടുക്കാൻ പോവാണ്. അടുപ്പിൽ നിന്ന് എടുത്തു. ഗ്രില്ലിൽ നിന്ന് നമ്മൾ ഗ്രിൽഡ് ചിക്കൻ പുറത്തെടുക്കാൻ പോവാണ്. ചിക്കൻ അവിടെ ഇങ്ങനെ കുറച്ച് പറ്റി പിടിച്ചിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളൊരു കത്തീനെ കൊണ്ട് താഴോട്ടാക്കാണ്. കത്തീനെ കൊണ്ട് താഴോട്ടൊക്കെ ആക്കി കഴിഞ്ഞിട്ട് ചിക്കൻ പുറത്തെടുത്തു. അപ്പോൾ ഈ ഗ്രില്ലിൻ്റെ വരയൊക്കെ അതിനകത്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് കാണാൻ നല്ല രസമാണ്. ഗ്രില്ലിൻ്റെ വര ഇതിങ്ങനെ അമർത്തി പിടിച്ചിരിക്കുന്നത് കൊണ്ട് ഗ്രില്ലിൻ്റെ വരയൊക്കെ ചിക്കനിൽ നല്ല വൃത്തിയിൽ കാണാൻ പറ്റും. നമ്മുടെ ഗ്രിൽ ചിക്കൻ റെഡി ആയിരിക്കുന്നു. സ്വാദിഷ്ടമായ ഗ്രിൽ ചിക്കൻ നമ്മൾ റെഡിയാക്കിയിരിക്കുന്നു. മിഷൻ പാസ്റ്റ്. രണ്ടാമത്തെ ബാച്ച് ചിക്കൻ ആക്കിയതിന് ശേഷം നമ്മൾ മയണൈസ് ആക്കി.
സൺഫ്ലവർ ഓയിലും 2 മുട്ടയുടെ വെള്ളയും ഒരു വെളുത്തുള്ളിയും കുറച്ച് നാരങ്ങയും കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയും ഇട്ടിട്ട് നമ്മൾ മയണൈസാക്കി മിക്സിയിലിട്ട് അടിച്ച് ഒരു മയണൈസിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രിൽ ചിക്കൻ ഒന്നിച്ച് മയണൈസും കൂടി കൂട്ടി നമ്മൾ ഗ്രിൽ ചിക്കൻ കഴിക്കാൻ പോവാണ്. ഗ്രിൽ ചിക്കൻ റെഡി ആയിരിക്കുന്നു. നമ്മളിങ്ങനെ കുറച്ച് ഉള്ളിയും നാരങ്ങയും പച്ചമുളകൊക്കെ ഡെക്കറേറ്റൊക്കെ വെച്ച് ചെയ്തിരും. വെള്ളയപ്പവും മയണൈസും സോസും പിന്നെ 7up ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ നന്നായിരിക്കും. കാരണം സബ്സ്ക്രൈബേഴ്സ് വിലപ്പെട്ടതാണല്ലോ.